അസ്സലാമു അലൈക്കും. ആയിഷു ടേസ്റ്റിയിലേക്ക് സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ആ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യുക. ഇന്ന് ഞാനൊരു ബ്രേക്ക്ഫാസ്റ്റ് വീഡിയോ ആണ് ചെയ്യുന്നത്. ഇതിൻ്റെ പേരാണ് കൈപ്പത്തിരി. ചോറ്റേരി പൊടിച്ച പൊടിയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാ നൈസ് പത്തിരി ഉണ്ടാക്കുന്ന അരിപ്പൊടിയും യൂസ് ചെയ്യാവുന്നതാണ്. 12 ചുവന്നുള്ളി, ഒരു തേങ്ങ ചിരകിയത്, പെരിഞ്ജീരകം 2 ടീസ്പൂൺ, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് വെള്ളം കൂടി ആഡ് ചെയ്ത് നന്നായി കുഴയ്ക്കുക. എന്നിട്ട് നമുക്കിത് അരച്ചെടുക്കാം. മാവിനെ നമുക്ക് ഓരോ ഉരുളയാക്കി വെക്കാം. ഈ ഉരുള ഇനി ഒരു ഫോയിൽ പേപ്പറിലോ വാഴയിലയിലോ പരത്തി നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാവുന്നതാണ്. ഇത് കുറച്ച് കട്ടിയിലാണ് പരത്തുക, എന്നാൽ കഴിക്കാൻ നല്ല സോഫ്റ്റുമാണ്. ഇല ഒന്ന് മറച്ചു പിടിച്ച് നമുക്ക് കയ്യിലേക്ക് പത്തിരി ഇടാവുന്നതാണ്. ഇത് നമുക്ക് ചൂടായ ഒരു കല്ലിലേക്കിട്ട് ചുട്ടെടുക്കാം. കട്ടിയുള്ളത് കൊണ്ട് വേവാൻ കുറച്ച് താമസമുണ്ടാകും. സാദാ പത്തിരി പൊള്ളുന്ന പോലെ പൊള്ളി വരികയില്ല. ഒന്ന് കളർ മാറുമ്പോൾ നമുക്ക് മറച്ചിടാവുന്നതാണ്. കുറച്ച് കളർ മാറിയപ്പോൾ ഞാൻ മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്.
ട്രൈ ചെയ്തു നോക്കണേ. അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കല്ലേ.